മലയാളികളുടെ ഗൃഹാതുരത്വത്തിൽ തണൽ വിരിച്ചു നിൽക്കുകയാണ് എന്നും വാഗമരം. കഥകളിലും ഗാനങ്ങളിലുമെല്ലാം പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു കഥാപാത്രം. വാഗമരത്തണലിലിരുന്ന് പ്രണയം പങ്കുവെക്കാത്ത കൗമാരങ്ങളോ യൗവനങ്ങളോ ഒരു കാലത്തുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ഇംഗ്ലീഷിൽ ഡിലോനിക്സ് റീഷ്യ എന്നറിയപ്പെടുന്ന നമ്മുടെ വാഗ അല്ലെങ്കിൽ ഗുൽമോഹറിന്റെ കഥ. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുൻപാണ് വാഗ ആഫ്രിക്കൻ ദ്വീപായ മഡഗാസ്കറിൽ നിന്ന് കടൽ കടന്ന് നമ്മുടെ നാട്ടിലെത്തുന്നത്. ഫബേസി കുടുംബത്തിലെ സീസോഫിനോഡിയ ഉപകുടുംബത്തിൽപ്പെട്ട ഈ പൂമരം സെമി ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ വളരുന്നവയും വരൾച്ചയെ അതിജീവിക്കാൻ ശേഷിയുള്ളവയുമാണ്. 5 മുതൽ 12 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇവയുടെ തടി താരതമ്യേനെ ഉറപ്പില്ലാത്തതാണ്. വേനൽക്കാലം തുടങ്ങുന്നതോടെ പൂക്കളാൽ നിറയുന്ന ഈ വൃക്ഷം പടർന്നു പന്തലിച്ച് നല്ല തണൽ തരുന്ന ഒരു വൃക്ഷമാകും. കടും ചുവപ്പ്, മഞ്ഞ എന്നിങ്ങനെ 2 വകഭേദങ്ങൾ വാഗയ്ക്കുണ്ട്. സ്വദേശം മഡഗാസ്കർ ആണെങ്കിലും കടൽ കടന്ന് എല്ലായിടത്തേക്കും വ്യാപിക്കാൻ വാഗയ്ക്കായി. വടക്കൻ അമേരിക്കയിലെ ഫ്ലോറിഡയിലും ടെക്സാസിലും കരീബിയൻ ദ്വീപുകളിലും തെക്കൻ ബ്രസീലിലും പെറുവിലും പരാഗ്വേയിലും സ്പെയിനിലും മെഡിറ്ററേനിയനിലും പ്രണയം വിടർത്തി എല്ലാ വർഷവും വാഗകൾ പൂക്കുന്നു. കിഴക്കനേഷ്യയിൽ ചൈന മുതലായ രാജ്യങ്ങളിലും തെക്ക് കിഴക്കനേഷ്യയിൽ തായ്ലാൻഡ്, മ്യാൻമാർ, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലും ഗുൽമോഹറുണ്ട്. ഇന്ത്യയിൽ പശ്ചിമബംഗാൾ, ഒഡീഷ, കർണാടക, കേരളം എന്നിങ്ങനെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വാഗകളുണ്ട്. ഓരോ രാജ്യങ്ങളിലും വാഗകൾ പൂക്കുന്നത് ഓരോ കാലത്താണ്, കൂടുതലും വേനലിൽ. ഓസ്ട്രേലിയയിലും ബ്രസീലിലും നവംബർ ഫെബ്രുവരി മാസങ്ങളിൽ പൂക്കുന്ന ഇവ കരീബിയൻ ദ്വീപുകളെ മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളിൽ ചുവപ്പണിയിക്കുന്നു. കേരളത്തിലെ വാഗപ്പൂ വസന്തം മാർച്ച് മുതൽ മെയ് വരെ വേനൽക്കാലത്താണ്. ജൂണിലെ മഴയോടെ വാഗപ്പൂക്കൾ കേരളത്തിൽ നിന്ന് വിടവാങ്ങും. കടും ചുവപ്പ് നിറത്തിലുള്ള പൂവും പടർന്നു പന്തലിച്ച് തണൽ വിരിക്കുന്ന ശിഖരങ്ങളും യൗവനങ്ങളുടെ കാൽപ്പനികത തുളുമ്പുന്ന പ്രണയത്തിനും വിപ്ലവത്തിനും വിത്തുപാകുന്നു. കാലം എത്ര കടന്നുപോയാലും പ്രണയത്തിന് തണലായി, വിപ്ലവത്തിന് വളമായി വാഗകൾ ചോര നിറത്തിൽ പൂത്തുകൊണ്ടേയിരിക്കും.